വെൽക്കം ബാക്ക് ടു അവർ ഫാമിലി നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമന്റ് ചെയ്യുക തൊട്ടപ്പത്തെ ബെൽ ബട്ടൺ അമർത്തി വെക്കുക ഓക്കേ മേക്കപ്പ് കുറച്ച് കൂടുതലായി ചേട്ടാ ചെറിയ ഒരു ഉദിപ്പ് ഇതാവണം എന്തറിയോ അത് നമ്മളിപ്പോ ഒരു ക്ലൈമറ്റിന്റെ ആണട്ടോ കാരണം വെയിൽ ഇതാവണുണ്ട് അപ്പൊ അതുകൊണ്ട് ഇവിടെ മോത്തേക്ക് അടിക്കുക കാരണം വീഡിയോയിൽ കാണുമ്പോ കുറച്ച് നന്നായിട്ട് ഇതാക്കുന്നുണ്ട് കറക്റ്റ് ഉള്ള ഒരു ഇത് ഞാൻ അവിടെ എത്തിയതിനു ശേഷം ക്ലിയർ ആയിട്ട് കാണിക്കാം അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോണ എന്താന്നൊക്കെ ഇപ്പൊ പറയാം നമ്മളിന്നൊരു ഓണം ഷൂട്ട് വെച്ചിട്ടാണ് കുറെ പ്ലാൻ എന്താ പ്ലാൻ ഇട്ടിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട് അപ്പൊ നമ്മളും നമ്മളുടെ കൊണ്ട് കഴിയാവുന്ന രീതിക്കുള്ള ആ അതന്നെ ഒരു ഓണത്തിന്റെ ഒരു മിനി ഷൂട്ട് നമ്മൾ എന്നോട് കഴിയാവുന്ന രീതിക്കുള്ള കുറച്ച് പൂക്കളും അതൊക്കെ നമ്മള് പൂ വാങ്ങിയിട്ടുണ്ട് അത് ഞാൻ ഈ വീഡിയോന്റെ കൂടെ കാണിക്കാം പിന്നെ പോലെ നമുക്ക് ഫോട്ടോ എടുത്ത് തരുന്ന നമ്മള് രാജു ബ്രോ ആണ് അപ്പൊ അത് എന്തൊക്കെയാണ് നമ്മൾ എന്തൊക്കെ സെറ്റപ്പിലാണ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോടെ കാണിക്കാം എന്റെ മേക്കപ്പ് ചെയ്ത ചേച്ചി പോയിട്ടോ ചേച്ചിക്ക് നമ്മള് കുറച്ച് വേറെ സ്ഥലത്ത് പോയിട്ടാണ് നമ്മള് ഷൂട്ട് ചെയ്യുന്നത് ഓക്കെ ഇനി എനിക്ക് പറയാം നമ്മള് പൊന്നൂസിന്റെ ഈ ഒരു മേക്കപ്പിന്റെ ഇത് പറഞ്ഞു മേക്കപ്പ് ചെയ്ത് മലപ്പുറത്ത് നിന്നൊരു ചേച്ചിയാണ്ടോ ചേച്ചിക്ക് ഒരു പുതിയ എന്താണ് ചേച്ചിയുടെ ഏറ്റവും വലിയ കണ്ടപ്പോ എനിക്ക് ഏറ്റവും ഞാൻ അത്ഭുതപ്പെട്ടു പോലെന്നറിയോ ചേച്ചി ഒരു ബ്യൂട്ടീഷനും പഠിക്കാതെ എവിടെയും പോയി പഠിക്കാതെ ഒറ്റയ്ക്ക് സ്വയം ചേച്ചിയുടെ അമ്മയുടെയും ചേച്ചിയുടെ ചേച്ചിയുടെ ഒക്കെ മുഖത്ത് പരീക്ഷിച്ച് പരീക്ഷിച്ച് ചേച്ചി പഠിച്ചാട്ടോ അവിടെ തന്നെ അടിപൊളി ഞാൻ ചേച്ചി പറഞ്ഞ ചേച്ചിയോട് ഞാൻ പറയുകയും ചെയ്തു ചേച്ചി ഇങ്ങനെ പറയും ചേച്ചി ഒറ്റയ്ക്ക് പഠിച്ചതുകൊണ്ട് ആരും ആർക്കും ചേച്ചിനെ വിളിക്കാൻ ഒരു ധൈര്യം ഇല്ലാത്ത പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ അത്ഭുതപ്പെട്ടു പോയതും ചേച്ചി ആ ഒറ്റയ്ക്ക് പഠിച്ചിട്ട് തന്നെ ഇങ്ങനെ ചെയ്തു എന്നുള്ളതാണ് അടിപൊളിയായിട്ട് ഞാൻ എന്റെ എന്താണ് മലപ്പുറത്താണ് ചേച്ചിയുടെ ചേച്ചി പുതിയ പേജൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഞാൻ എന്തായാലും ഇൻസ്റ്റയിൽ ഞാൻ എന്താ ചേച്ചിനെ മെൻഷൻ ചെയ്യാറ് ഞാൻ സ്റ്റോറി ഇട്ടുന്നു രാവിലെ കണ്ടിട്ടുണ്ടാവും കുറെ പേര് എന്തായാലും സ്റ്റോറി കണ്ടിട്ടുണ്ടായിരിക്കും ചേച്ചിനെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഞാൻ മെൻഷൻ ചെയ്യുന്നു ചേച്ചിയുടെ പേജ് എന്തായാലും അടിപൊളിയാണ് മേക്കപ്പ് മലപ്പുറത്താണ് ചേച്ചി ചേച്ചിയുടെ പ്രോപ്പർ പ്ലേസ് മലപ്പുറത്താണെന്ന് തോന്നുന്നു ഓക്കെ അപ്പൊ ആ ഒരു ചേച്ചിയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ഇൻസ്റ്റയിലുണ്ട് അപ്പൊ ഇൻസ്റ്റയില് ഓക്കെ അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോനെ പറ്റി പറയാം അപ്പൊ നമ്മളിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അല്ലെങ്കിൽ ഫോട്ടോ ഷൂട്ട് നടത്താൻ വേണ്ടി നമ്മൾ മനയിലാണ് ഉദ്ദേശിച്ചത് ഇപ്പൊ വരിക്കാശ്ശേരി മന ഓൾപ്പം മന കുറെ ഒരുപാട് മനകളിലേക്ക് നമ്മൾ വിളിച്ചു ചോദിച്ചു അപ്പോ നമ്മള് പേയ്മെന്റ് കൊടുത്തിട്ട് തന്നെ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ചോദിച്ചപ്പോ ഒക്കെ അതേപോലെ അവിടെ കുറെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട് ഇപ്പൊ സിനിമ ഷൂട്ടിംഗ് നടക്കുന്നത് നമ്മള് വിളിച്ച കുറെ കുറെ മനയില് ഷൂട്ടിങ്ങുകൾ നടക്കുന്നതുകൊണ്ട് നമുക്ക് അതിനുള്ളിലേക്ക് കയറാൻ പറ്റില്ല പിന്നെ അതുപോലെ തന്നെ ഓരോരോ പിന്നെ ചില മനകളിൽ ഓരോ പണി നടക്കുന്നുണ്ട് അപ്പൊ അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ അപ്പൊ നമുക്ക് ഇവിടെ തന്നെ നമ്മളെ തൃക്കിടീരി എവിടെ നമ്മളൊരു ഫോട്ടോഗ്രാഫർ രാജു ബ്രോ അവരാണ് ഞാൻ കാണിക്ക ബ്രോ എന്നൊക്കെ നമ്മൾ അവിടെ ഇത്രയും വിശദമായിട്ട് കാണിച്ച് നമുക്ക് പരിചയപ്പെടുത്താം അപ്പൊ നമുക്ക് ബ്രോ അവിടെ ഒരു വീടും കാര്യങ്ങളും സെറ്റ് എന്താ സെറ്റ് ആക്കിയിട്ടുണ്ട് അപ്പൊ അവരെന്തൊക്കെയാ സാധനങ്ങളൊക്കെ എടുത്തിട്ടാണ് അവിടേക്ക് എല്ലാം ചെപ്പശ്ശേരി ഉണ്ടായിരുന്നു അപ്പൊ അവരെല്ലാ എന്തൊക്കെയാ ഒരുപാട് സാധനങ്ങളൊക്കെ എടുത്തിട്ട് അവര് മറ്റേ ഈ മനയിലേക്ക് മനയിലെ ഒരു വീടാ തോന്നണു ഒരു അറിയില്ല എനിക്ക് കറക്റ്റ് ആയിട്ട് അവിടെ ചെന്നാലേ പൊക്ക അറിയുള്ളൂ പിന്നെ അതുപോലെ തന്നെ നമ്മള് ഞാൻ എന്നോട് പറഞ്ഞു പൂ വാങ്ങിട്ട് വരാൻ അപ്പൊ ഞാൻ പൂ വാങ്ങിയിട്ട് വന്നു അവര് വേറെ എന്തൊക്കെ ചെണ്ട എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിയില്ല എനിക്കറിയില്ല കറക്റ്റ് ആയിട്ട് അപ്പൊ അവര് അതൊക്കെ വാങ്ങിയിട്ട് അവരങ്ങോട്ട് പോയിരുന്നു അപ്പോ ഇന്നത്തെ വീഡിയോ മനസ്സിലായല്ലോ ഫോട്ടോഷൂട്ട് ഓണത്തിന്റെ അപ്പൊ എന്തായാലും നമുക്ക് നേരെ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ തത്തമേമി അമ്മീത് ബാക്കിലുണ്ട് മുല്ലപ്പൊക്കെ വെച്ചിട്ട് നട്ടുച്ചക്ക് അപ്പോ നമ്മളെന്തായാലും അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ പിന്നെ വേറെ കാര്യം പറയാനുള്ളത് മറന്നുപോയി നമ്മുടെ പൊന്നൂസിനെ ഇങ്ങനെ കാണുന്നത് ആദ്യമായിട്ടായിരിക്കും അല്ലേ അല്ലേ അല്ലെ നമ്മളെ അതെ ഇങ്ങനെ കാണുന്നത് ആദ്യമായിട്ടായിരിക്കും പൊന്നൂസിനെ മേക്കപ്പ് ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ട് മാത്രം ചെയ്യണം എന്നുള്ള ഒരു കമന്റ് ചെയ്യുക അപ്പൊ ഞാന് ഇതേപോലെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് ഫുള്ളായിട്ട് ഒരു ഇതിങ്ങനെ ചെയ്യുന്നു അതിന് മുന്നേ എനിക്ക് കുറെ കമന്റ് ഒക്കെ വന്നിരുന്നു മറ്റേ നമ്മുടെ ഒരു കല്യാണം റീക്രിയേറ്റ് ചെയ്യോ അല്ലെങ്കിൽ നമ്മുടെ കല്യാണത്തിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യങ്ങള് ചെയ്ത് കാണിക്കുവോ ചോദിച്ചിട്ട് അപ്പൊ അങ്ങനെ കാണണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർ കമന്റ് ചെയ്യും ഞാൻ അതിനെ പറ്റിയിട്ടൊക്കെ ആലോചിക്കാം മറ്റേ ആനുവേഴ്സറി ചിന്ന കൂടി ചെയ്തപ്പോ ഞങ്ങൾക്ക് കൊറേ കമന്റ്സ് വന്നായിരുന്നു നിങ്ങളും ചെയ്യും നിങ്ങളും ചെയ്തുകൊണ്ട് അപ്പൊ ഞാൻ പ്രഗ്നന്റ് ആയതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയായിരുന്നില്ല ഇനി നമ്മളപ്പോ പ്ലാൻ ചെയ്തായിരുന്നു ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാമെന്ന് അപ്പം നമ്മള് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞു കമന്റ് ചെയ്യാം അപ്പൊ നമുക്ക് നോക്കി നോക്കാം ഓക്കെ അപ്പൊ നമുക്ക് നേരെ ആ ലൊക്കേഷനിലേക്ക് പോവാം
അപ്പൊ നമ്മള് കിഴൂര് എന്നുള്ള പറഞ്ഞ അവിടെ ലെഫ്റ്റിക്ക് ഒരു വഴിയുണ്ട്. അപ്പോ എനിക്കറിയില്ല കേട്ടോ അവരെവിടെ എടുത്തേണ്ട കാര്യമൊന്നും എനിക്കറിയില്ല. നമ്മളെ അതെ നമ്മളെ മുബാറക്കല്ലേ, നമ്മളെ മുബാറക്ക് ബ്രോ ആണ് മറ്റേ ക്യാമറാമാൻ ആയ രാജു ബ്രോനേക്ക് മുട്ടിച്ചെന്നിട്ടുള്ളത്. അപ്പൊ നമ്മളെ മുബാറക്കും അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് എന്താ സെറ്റപ്പ് എന്നൊന്നും അറിയില്ല. അവിടെ എത്തിയതിനു ശേഷം ഞങ്ങളെന്ന് പറയും, ഞാൻ അന്നീ മേമയും പറയില്ല, ഓട് പറയാൻ നിക്കറിയില്ല, കാരണം ഞങ്ങൾക്കൊന്നും പറയാൻ വെക്കില്ല. അവിടെ സെറ്റപ്പ് ആകാംക്ഷയോടുകൂടി പോണത് അവിടെ എങ്ങനെയാണ് ഞങ്ങള് പറയും. അയ്യോ അടിപൊളിയെന്ന് ഞങ്ങള് പറയല്ലോ, അയ്യോ മൈ ഗോഡ് എന്നൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് അറിയില്ല. അവിടേക്കിങ്ങനെ പോയിക്കൊണ്ടിരിക്കാൻ കേട്ടോ, എത്താറായിരുന്നു, ഏകദേശം എത്താറായിരുന്നു, അവിടെ എത്തിയിട്ട് കാണിക്കഞ്ഞി. അപ്പൊ അതാ നമ്മൾ എത്തിയിട്ടോ അവിടേക്ക്. അതാ അതാ ഈ കിടക്കുന്ന ലെഫ്റ്റ് സൈഡ് കിടക്കുന്ന ഈ വണ്ടി എവിടെയാണ് എന്നിട്ടോ നിന്നു. ഓക്കെ എത്തി ഇവിടെയാണ് കേട്ടോ. വണ്ടിന് പോകാൻ കൊണ്ടുപോകാൻ പറ്റില്ലേ, ഒരു മിനിറ്റ് തന്നെയാണ്. ജസ്റ്റ് വിളിച്ചു നോക്കട്ടെ ഞാൻ മുബാറക്കിന് കേട്ടോ. സംഗതി ഒരു മിനിറ്റ്. ഹലോ ഹലോ, ആ ഞാൻ അവിടെ ഇറങ്ങി വരണ്ട് വണ്ടി കൊണ്ട് ഇറങ്ങി വരാൻ പറ്റില്ലേ. ആ ഓക്കെ ഓക്കെ, ആ സംഗതി കൊള്ളാം, മന അടിപൊളിയാണ്, രസമുണ്ട് കാണാന് അല്ലേ. ഇന്നലെ ഞാൻ സെർച്ച് ചെയ്തപ്പോ ഇവിടുത്തെ അങ്ങനെ കണ്ടു കേട്ടോ, പക്ഷെ എന്തെന്ന് ഇവിടുന്ന് കോണ്ടാക്ട് ചെയ്യാൻ അറിയാത്തതായിരുന്നു ഞാൻ പിന്നെ. ഓക്കെ സംഗതി കൊള്ളാം. മറ്റേ ഇവിടെ എന്തൊക്കെ ഷൂട്ടിങ്ങുകളൊക്കെ നടന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞായിരുന്നു. സിനിമ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് അത്രേ. അത് ഞാൻ കറക്റ്റ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് മനയൊക്കെ ഒന്ന് കാണിക്കും. മന ഏത് വീട് എന്താ അറിയില്ല, എനിക്കും കറക്റ്റ് ആയിട്ട് അറിയില്ല പറഞ്ഞുതരാന്. അതെന്തായാലും ഇറങ്ങിയിട്ട് ഞാനൊന്ന് വിശദമായിട്ട് കാണിക്കാം. നിങ്ങൾ എന്തായാലും ഇവിടെ ഇരുന്നോളൂ കേട്ടോ. ഇതാണ് ആ വീടിന്റെ ഫ്രണ്ട് വശമാണ് കേട്ടോ. ഓക്കെ ഓക്കെ നമുക്ക് കൊള്ളാലോ, സംഗതി രസമുണ്ടല്ലോ കാണാനേ. എല്ലാരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അവിടെ പോയിട്ട് എല്ലാരും കാണാം. ആരായിരിക്കും ഷാവലും മിന്നാജൊക്കെ? ഇതാക്കളെ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഫുഡ് കിട്ടിയില്ലേ? ഏ ഓക്കേ, അതെ മന്തിയാണേ. അതെ ഹായ് ബ്രോ, നമ്മളിവിടെ കണ്ടിട്ടില്ലേ, കണ്ടിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ, ആ രാജീവ് ബ്രോ. ആ ബ്രോ എന്താ പേര്? സഞ്ജു. ഈ കിടങ്ങളെ ചോദിക്കാൻ വേണ്ട. ഇതാണ് ഞാൻ രാജീവ് ബ്രോ. നിങ്ങള് ഫുഡ് വാങ്ങിക്കൊണ്ട് കഴിക്കല്ലേ? കേക്ക് കേക്ക്. അപ്പൊ നമ്മളല്ലേ ഓണത്തിന്റെ നമ്മളൊരു ഫോട്ടോഷൂട്ടിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ അതിന്റെ പൂക്കളും കാര്യങ്ങളൊക്കെ വേണ്ടത് നമ്മളെ അയ്യപ്പൻകാവിലുള്ള നമ്മുടെ സ്വന്തം നമ്മുടെ അനൂപേട്ടന്റെ കടയിൽനിന്നാണ്. PTM ഫ്ലവർ എന്നാണ് ഏട്ടന്റെ ഷോപ്പിന്റെ പേര്. ഞാൻ ജസ്റ്റ് കാണിക്കട്ടെ ഏട്ടൻ, നമുക്കുള്ള പൂ ഇവിടെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ജസ്റ്റ് ആക്കൊന്ന് കാണിക്കേ. ഇതാണ് നമ്മളെ അയ്യപ്പൻകാവല നമ്മളെ അനൂപേട്ടന്റെ കട. അതിന്റെ അടിയിൽ തന്നെ ഫോൺ നമ്പർ ഉണ്ട്, എന്ത് ആവശ്യങ്ങൾക്കും വിളിക്കുക. എല്ലാ തരം പൂക്കളും ഏട്ടന്റെ കയ്യിലുണ്ട്. ഇതൊക്കെ ഉണ്ട് ഓർഡറുകളാണ്, ഓരോ എന്ത് പൂവിന്റെ ബന്ധപ്പെട്ട് എന്ത് കാര്യത്തിനും ഏട്ടൻ നമുക്ക് കോണ്ടാക്ട് ചെയ്യാം. നമ്പർ കണ്ടില്ലേ എല്ലാവരും, കണ്ടോ? നമ്മളെ ചെറുപ്പളശ്ശേരി ഭാഗങ്ങളിൽ ആർക്കും വേണമെങ്കിലും വിളിക്കുക. ഏട്ടപ്പോ പൂ കെട്ടിക്കൊണ്ടിരിക്കുന്നത് ഞാനോ ഏട്ടോ, എന്ന് പറയുന്നു എല്ലാ തരത്തിലുള്ള പൂ ഏട്ടൻ വിളിച്ചു കഴിഞ്ഞാൽ ഇതാക്കി കൊടുക്കില്ലേ? ഏട്ടൻ കെട്ടി ആ ഇത് നമുക്കുള്ള പൂവാണ് ഏട്ടൻ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറച്ചും കൂടി പൂവുണ്ട് കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് പൂവിടാനുള്ള പൂക്കളം മറ്റേ ഇടാനുള്ള സെറ്റപ്പിനുള്ള പൂവാണ് ഇതാണ്ടോ. ഓക്കെ ഏട്ടൻ റെഡിയാക്കി മറ്റേ റെഡിയാക്കി വെച്ചിടണു. ഇനി ഇതൊക്കെ ഇവിടെ വാങ്ങിയിട്ട് നമ്മളെ മനയിലേക്ക് പോകും. ഓക്കെ സെറ്റ്. ഇതാണ് പൂ, ഇത്രയും പൂ വച്ചറിയൂല. അതാണ് നല്ലത്. ഇതിലല്ലേ നമ്മളെ മാലപ്പൂ വാങ്ങിയത്. ഈ ഒരു ഇത് കൂടെ ഇങ്ങനെ ചാർത്തി ചാർത്തി പോവാനാണ് പറയണത്. ഇനി എന്താ സെറ്റപ്പ് എന്നൊക്കെ നമുക്ക്. ആ പോട്ടെ പോട്ടെ. ഓക്കെ അപ്പൊ എന്തായാലും പൂ ബാക്കിയുള്ള കഥ. നമ്മളെ മുബാറക്ക് ഉണ്ട്. ഓക്കെ ഇത്രയും പൂവുണ്ട്, ഇത് എന്താ സംഗതി വെച്ചാൽ ഞങ്ങൾക്കെ അറിയില്ല. ഒക്കെ ഞാൻ രാജുബ്രോ ഞാൻ രാജുബ്രോക്ക് വിളിച്ചു പറഞ്ഞോ എന്താ വാണിജ്യം പറഞ്ഞോ നമുക്ക് സെറ്റ് ആക്കാറുണ്ടോ. ഇതാ
ഇവിടുന്ന് തൊട്ടിട്ട് നമ്മള് പൂവും മാലകൾ ഇട്ടിട്ട് ഇവിടെയാണ് നമ്മള് ഇതിടാൻ പോണത്. എന്ത് ആ പൂക്കളം ഇടാൻ പോണത്, പൂക്കളം ഇടാൻ പോണത് ഇവിടെയാണ്. മഴ വന്നാൽ മൂഞ്ചി ഗൈസ്. അതെ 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 അതെ. ഈ ഒരു ലൊക്കേഷന് സ്വന്തം ഭാര്യ സിന്ദാബ എന്നുള്ള സിനിമയിൽ ഈ ഒരു വീടുണ്ട്. പിന്നെ എന്താ ലാൽ സലാം സഖാവേന്നോ അങ്ങനെ ഒരുപാട് പടത്തില് ഈ ഒരു വീടുണ്ട് കേട്ടോ. കണ്ടോ ഞാൻ ഫുള്ളാട് കാണിച്ചു തരാം. കണ്ടോ ഒരുപാട് ഒരുപാട് പടത്തിലുണ്ട് ഈ ഒരു ഇത് കേട്ടോ. ആ കീഴൂർ ആ ആറാം തമ്പുരാനെ ഫസ്റ്റ് ആ നമ്മളത് ആ ഒരുപാടുണ്ട്. നമ്മളെ സായികുമാറിനെ സായികുമാറിന്റെ കൂട്ടുകാരന്മാരെ കാരെ കൊണ്ടുവന്നിട്ട് പാലത്തുമ്മന്ന് മോലാലെ ഇറക്കി വിടുന്ന സീനൊക്കെ ഇവിടെ തന്നെയാണ്. ഓക്കെ അപ്പൊ നമുക്ക് എന്തായാലും തുടങ്ങണം. അപ്പൊ ഇതാ നമ്മള് അതിനുള്ള ഒരു സെറ്റ് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. മാലയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കെട്ടി കൊണ്ടിരിക്കുന്നുണ്ട് ആണോ. ഇവിടെയാണ് നമ്മൾ പൂക്കൾ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന്റെ അപ്പുറത്താണ് നമ്മൾ ആദ്യം വിചാരിച്ചത്, പക്ഷെ അവിടത്തേനൊക്കെ ഒന്നും കൂടി നന്നായിട്ട് ഇവിടെയാണ് എന്ന് രാജു ബ്രോ പറഞ്ഞു. നമ്മളെ കിടുബ കിടോ ഓക്കേ. നമ്മളെ പൂക്കളും ഊഞ്ഞാലത്തിന്റെ ഒക്കെ മേക്കിംഗ് ആണ്. അല ഊഞ്ഞാലിന്റെ അടാർ ഐഡിയയിലാണ് നമ്മളെ രാജു ബ്രോ. ഇതാ ഊഞ്ഞാല് ഘട്ടം ഉപയോഗിച്ചാണ് നമ്മളെ ലൈറ്റിന്റെ സ്റ്റാൻഡാണ് ഇത്. ഇനി നമ്മളെ ഫോട്ടോ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുള്ളൂ. കണ്ടോ ഊഞ്ഞാല് ഊഞ്ഞാല്. അപ്പൊ അതാ നമ്മളെ പൂക്കളിടാനുള്ള സെറ്റപ്പ്, നമ്മളെ ആംബ്രോ ഒക്കെ മുബാറക് ഒക്കെ ഇവിടെ സെറ്റായത്. അതെ ഓക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മളെ പൂവൊക്കെ ഉണ്ടോ, പൂ മാലയും കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി പൂവൊക്കെ ഇട്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ വിശദമായി കാണിക്കാത്ത നമ്മളെ ഊഞ്ഞാലിന്റെ ഒരു സെറ്റപ്പാണ് കേട്ടോ. നമ്മള് ക്രിയേറ്റ് ചെയ്യണം എന്തായാലും, ഫോട്ടോത്തിൽ കാണുമ്പോൾ പക്കയായിരിക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നമ്മള് വഴിയെ എല്ലാ കാര്യങ്ങളും നമ്മള് ഫോട്ടോ ഒക്കെ എടുത്താക്കിയ ശേഷം പറയാം കേട്ടോ. അപ്പൊ ഇതാ സുജിന് ഇതാ ഇവിടെ പൂക്കളിടണം. സുജിനെ ഒന്ന് നോക്കടാ. ഔ അമ്രസേ കറക്റ്റ് അഭിനയായിട്ട് പിന്നെ ഇപ്പൊ ഒന്ന് ഇരുന്നത് ഒന്ന് പറയല്ല അല്ലേ, വീഡിയോ എടുക്കാൻ വേണ്ടി ഇരുന്ന രാജ്യമുണ്ട്. അതെ അതെ ഇരിക്കുന്നായിരുന്നു പണിയെടുക്കാതെ കിട് ബേബി. ആ ലൈറ്റ് ബോയ് ഇതാ നമ്മുടെ പൂക്കളത സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണു. നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല അല്ലേ ഇതിങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അതെ ഇതാണ് നമ്മളെ രാജു ബ്രോ. ഒരു മിനിറ്റ് രാജു ബ്രോ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്ക എല്ലാവർക്കും. ഇതാണ് നമ്മളെ രാജു ബ്രോ, നമ്മളെ ഫോട്ടോ എടുക്കണ ഏട്ടൻ. നമ്മള് രാജു ബ്രോക്ക് സ്റ്റുഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. നമ്മള് വഴിയെ കറക്റ്റ് രാജു ബ്രോ ഒറ്റയ്ക്കായിട്ട് നമ്മളൊരു വീഡിയോ ഒക്കെ പക്കയിട്ട് ചെയ്ത് കാണിച്ചാലേ സ്റ്റുഡിയോ ഒക്കെ കാണിക്കാം അല്ലേ. രാജു കുറച്ച് വീഡിയോന്റെ ഭാഗങ്ങളൊക്കെ വേണമെന്നുണ്ട്, ഇതിന് മുന്നെടുത്ത കാര്യങ്ങൾ നല്ല നല്ല കുറച്ചാണെന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ കാണിക്കുക. അതൊക്കെ നമുക്ക് വിശദമായിട്ട് പറയാം അല്ലേ. നമ്മളെ ഫോട്ടോസും കാര്യങ്ങളും എങ്ങനെയുണ്ട് നോക്കിയിട്ട് നമ്മൾ പറയാം, അതല്ല ഏറ്റവും നല്ലത് അല്ലേ. അതാണ് അപ്പൊ അതൊക്കെ നോക്കാം. എന്റെ ഈ പൂവിന്റെ കാര്യങ്ങൾ ഇതൊക്കെ ഐഡിയ ഒക്കെ രാജു ബ്രോ, ഞാൻ ഇത്ര ഒന്നും വിചാരിച്ചാൽ ജസ്റ്റ് ഡ്രസ്സ് മാറ്റി വന്നിട്ട് രണ്ട് പിക്ക് അടിക്കാന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷെ ഈ ഒരു ഐഡിയ കാര്യം ഇപ്പൊ ചെണ്ടൊന്നും മിക്ക മനസ്സിലായിട്ടില്ല. അതൊക്കെ ഫോട്ടോ ഇറങ്ങുമ്പോ എല്ലാവർക്കും മനസ്സിലായിക്കോളും. രാജുവിന്റെ ഈ ഊഞ്ഞാലിതിന്റെ ഹൈലൈറ്റ് ആണ്. ഊഞ്ഞാല് എല്ലാരും കണ്ടോ, ഇതാണ് ഊഞ്ഞാല്. അപ്പൊ ഇതിന്റെ നമ്മളത് നോക്കിയിട്ട് നമ്മള് രാജു ബ്രോ ഒറ്റക്കാട്ട് നമ്മളൊരു കാര്യം ചെയ്യാം. ഫുൾ ഡീറ്റെയിൽ രാജു ബ്രോന്റെ കമന്റ് ബോക്സിൽ നമ്മള് പിൻ ചെയ്ത് വെക്കാം. ഓക്കെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മള് വഴിയെ സെറ്റ് ആക്കി പറയാം. അപ്പൊ അതാ നമ്മളെ അത് സത്യം പറയട്ടോ, ഈ ഒരു മന ഉള്ള അടിപൊളിയാണ്. നമ്മളിപ്പോ ഞാൻ അങ്ങനെ വിചാരിക്കുന്നത് നമ്മളെ വേറെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അത് ഇവിടെ ക്രിയേറ്റ് ചെയ്യണം. കാരണം ഇവിടെ അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. ഇവിടെ ഒക്കെ വെച്ചാൽ ശരിക്കും നമ്മളെ കുട്ടികളൊക്കെ ബർത്ത്ഡേക്ക് വരുമ്പോൾ ഇവിടെയൊക്കെ കേക്കൊക്കെ വെച്ച് പൊളിക്കാൻ അടിപൊളി. നമ്മളെ മിന്നാജ് ചെയ്തിട്ട് എല്ലാ കാര്യം ചെയ്യുന്നുണ്ട്. അതൊക്കെ ഞാനോട്ട് ആക്കിയത്, ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോയതാണ്. നമ്മളെ വത്സലാമിന്റെ പൂവതൊക്കെ ഉണ്ട്, നമ്മളെ ഇവ മോളുണ്ട്. അതേപോലെ തന്നെ അതെ പാൽ കൊടുക്കാൻ വേണ്ടി നമ്മളെ പൊന്നൂസ് പോവാണ് കേട്ടോ. ഓക്കെ ആ അപ്പൊ ഇതാ ഞാന് ഡ്രസ്സൊന്നും മാറിയിട്ടില്ല കേട്ടോ. ഇവര് നമ്മളെല്ലാരും ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഈ ഒരു വീഡിയോ എത്ര തന്നെ ഉള്ളൂ, ഇതിന്റെ ബാക്കിയുള്ള നമ്മളെ ഫോട്ടോ എടുക്കുമ്പോഴുള്ള കോമഡി കാര്യങ്ങൾ ഉണ്ടായിരുന്ന എല്ലാ കാര്യം കൂടെ സെറ്റ് ആക്കിയിട്ട് ഞാൻ നാളെ ഒരു വീഡിയോ ചെയ്യാം. ഇതിപ്പോ മൊത്തത്തിൽ ചെയ്യാന്നെന്താ ഒരു 10-50 മിനിറ്റോളം ഈ വീഡിയോ ഉണ്ട്. ഓ വൺ കോമഡി
ഒറ്റ മോളെ അടിപൊളി കോമഡി. അപ്പൊ എന്തായാലും എല്ലാരും ഇവിടെ ഓരോ തിരക്കിലും കാലം. അപ്പൊ ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യുന്നതിന്റെ ബാക്കിയുള്ള ഫോട്ടോ എടുക്കുന്ന കാര്യങ്ങൾ എല്ലാ ഇതും കൂടെ ചേർത്തിട്ട് ഞാൻ നാളെ ഇതിന്റെ പാർട്ട് ടു ആയിട്ട് ചെയ്യാം കേട്ടോ. നാളത്തെ വീഡിയോയിലാണ് ഒന്നും കൂടി കോമഡി കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ ഞാൻ അറിയാം ഒക്കെപ്പാട് വീഡിയോക്ക് ഭയങ്കര ലെങ്ത് കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു കുഞ്ഞു വീഡിയോ തന്നെ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും മറക്കണ്ട, നാളെ കാണാം.